ഹലോ, വെൽക്കം ബാക്ക് ടു മിസിസ് കഫേ. ഫ്രണ്ട്സുമായിട്ട് ഒരുമിച്ചിരുന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്യാനും അതുപോലെ ഫുഡ് കഴിക്കലും ഒക്കെ ഒരു പ്രത്യേക രസമാണ് അല്ലേ. നമ്മൾ നൈബേഴ്സുമായിട്ട് ഒരു ദിവസം ചിക്കൻ ഗ്രില്ല് ചെയ്തു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ. വില്ലയുടെ പുറത്ത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ ചാർക്കോളൊക്കെ കത്തിച്ച് ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള കനൽ റെഡിയാക്കുകയാണ് ആദ്യം. അപ്പോൾ ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള ചിക്കൻ നമ്മൾ തലേ ദിവസം തന്നെ മസാലയൊക്കെ തേച്ച് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാല ഉണ്ടാക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ സവാള, ക്യാപ്സിക്കം ഇതൊക്കെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അത് മിക്സിയിലിട്ട് അരച്ച് നല്ല ഫൈൻ പേസ്റ്റ് ആക്കി എടുത്തു. ഈ ഒരു മസാലയിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും അതുപോലെ കുറച്ച് ചെറുനാരങ്ങ നീരും പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ചിക്കനിൽ ആ മസാല തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തത്. 2 ചിക്കനായിരുന്നു നമ്മൾ എടുത്തിട്ടുള്ളത്. സാധാരണ ഗ്രില്ല് ചെയ്യാറുള്ള ചിക്കൻ്റെ പീസിനേക്കാളും കുറച്ചും കൂടെ ചെറുതാക്കിയിട്ടാണ് നമ്മൾ പീസാക്കിയിട്ടുള്ളത്. അധികം ടൈം എടുക്കാതിരിക്കാനും പെട്ടെന്ന് വേവാനും വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയെടുത്താണ്. ചിക്കൻ്റെ പീസിൽ കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ, മസാലയൊക്കെ ഒന്ന് പിടിക്കാനും വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതിൽ കളറൊന്നും യൂസ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ആഡ് ചെയ്യാം. ഇപ്പോൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച ശേഷം ചിക്കൻ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ പുറത്ത് ചാർക്കോളൊക്കെ കത്തിച്ച് കനലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിൻ്റെ മുകളിലേക്ക് ഗ്രില്ല് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഹനയും ഐറിനും ഇവിടെ നല്ല കളിയിലാണ്. പുറത്ത് തീയൊക്കെ ഉള്ളതുകൊണ്ട് അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് നമ്മൾ അകത്ത് തന്നെ ഇരുത്തിയതാണ് അവരെ. പുറത്ത് ചിക്കൻ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സൈഡ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് തിരിച്ചു വെച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ 2 ട്രിപ്പായിട്ട് ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ 2 പേര് ഇരുന്നിട്ട് ഇവിടെ ടേസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.